ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പിസ്സ പറാട്ടയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ പിസ്സ പൊറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ മൈദയും അതുപോലെ തന്നെ ഞാൻ ഗോതമ്പ് പൊടിയും കൂടെ യൂസ് ചെയ്തിട്ടാണ് ഇന്ന് ഞാൻ ഡോ ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മൈദ മാത്രം യൂസ് ചെയ്യാവുന്നതാണ്. ഇത്തിരി ഹെൽത്തി ആയിരിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ കുറച്ച് ഗോതമ്പ് പൊടി ചേർത്തിരിക്കുന്നത്. ഇതിലോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതിനൊന്ന് ചപ്പാത്തി കുഴക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. ഇനി അതിലോട്ട് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിനൊന്ന് കുഴച്ചിട്ട് ഞാനത് കവർ ചെയ്ത് വെക്കുന്നതാണ് നനഞ്ഞ തുണി കൊണ്ട് ഒരു 20 മിനിറ്റ്. അതിനുശേഷം ഞാനത് 2 ഉണ്ടയാക്കിയിട്ട് ഞാനതിനെ നല്ലോണം പരത്തി എടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഡീറ്റെയിൽസ് എല്ലാം താഴെ മെൻഷൻ ചെയ്തതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് അവിടെ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ ഉണ്ടയും പരത്തിയെടുക്കുന്നതാണ്. അപ്പോൾ ഇത് പരത്തിയെടുത്തു. ഇനി ഞാനിവിടെ കുറച്ച് ഞാൻ മോസറella ചീസ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ആദ്യം തന്നെ കെച്ചപ്പ് തേച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ മോസറella ചീസ് ഇടാം. എനിക്ക് ഇങ്ങനെയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാനിവിടെ ക്യാപ്സിക്കം, ടൊമാറ്റോ അതുപോലെ തന്നെ കുറച്ച് സവാള അരിഞ്ഞിട്ട് ഞാൻ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. വളരെ ഫൈൻലി ചെറുതായിട്ടാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോണെല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പുഴുങ്ങിയിട്ട് അതൊന്ന് നല്ലോണം ചതച്ചിട്ട് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഒറിഗാനോ ചില്ലി ഫ്ലേക്സും ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലോട്ട് കുറച്ചും കൂടെ ചീസ് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിനെ ആ ഒരു ചപ്പാത്തി കൊണ്ടിട്ട് ഇതിനെ കവർ ചെയ്യാം. അതിന് നല്ലോണം ഒന്ന് ഒട്ടിച്ചെടുക്കണം. അപ്പം പതുക്കനെ ഞാനതിൻ്റെ ഒന്ന് പരത്തി എടുക്കുകയാണ്. അപ്പം ഞാനത് നല്ലോണം പരത്തിയെടുത്തു. അപ്പോൾ ഇനി നമുക്കിതിനെ ചുട്ടെടുക്കാം. അപ്പം ഞാനിതിനെ ചുടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രമാണ് എടുത്തിരിക്കുന്നത്, നോൺ സ്റ്റിക്കിൻ്റെ. ആ പാത്രത്തിന് ചൂടായപ്പോഴേക്കും അതിലോട്ട് ഇതിട്ട് കൊടുക്കുകയാണ്. അതിനി ഒരു സൈഡ് ഞാൻ ഒത്തിരി ആയതിനു ശേഷമാണ് ഞാനതിൽ ഇവിടെ ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. കാരണം പറാട്ട ഒക്കെ എല്ലാവരും സാധാരണ ഗീ ബട്ടറൊക്കെയാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ ഞാനിവിടെ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിൽ ഓയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതുപോലെ തന്നെ രണ്ടാമത്തെ വശവും നല്ലോണം ഓയിൽ ഉപയോഗിച്ച് ഗ്രീസ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിനൊന്ന് നല്ലോണം കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, കാരണം അതിൻ്റെ ആ നടുഭാഗം എല്ലാം പൊന്തി പതുക്കനെ വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒന്നും കൂടെ ഒന്ന് മറിച്ചിട്ടിട്ട് നമുക്ക് ഇതിനൊരു പ്ലേറ്റിലോട്ട് എടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വിഭവം ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ അറിയിക്കുക കമൻറ്റ് രൂപത്തിൽ. അപ്പോൾ നമ്മുടെ ചീസെല്ലാം മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. പതുക്കനെ ആ ഒരു സൈഡിലൂടെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഞാൻ ഇനി അതിനൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. താങ്ക് യു.